2 സ്വീറ്റ് കോൺ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്ക് 1/2 കപ്പ് തേങ്ങ, ഒരു 2 ഏലക്ക പൊടിച്ചത്, അല്പം ഉപ്പ്, 1/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ഇത്രയും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി കൂടി ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ടോട്ടൽ 4 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിട്ടുള്ളത്. മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്വീറ്റ് കോണിൻ്റെ ലീഫിൽ വെച്ചിട്ട് ഇതേപോലെ മടക്കി ഇതിൻ്റെ തന്നെ ഒരു പീസ് എടുത്തിട്ട് കെട്ടിക്കൊടുക്കാം. മുഴുവനും ഇതുപോലെ ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു 10 മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കണം. നമ്മുടെ എളുപ്പത്തിലുള്ള സ്വീറ്റി ആയിട്ടുള്ള ഒരു പലഹാരമാണ് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്